ഇന്ന് ക്വിറ്റ് ഇന്ത്യ ദിനം. ക്വിറ്റ് ഇന്ത്യ ദിനമാണെന്ന് ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കെതിരെ ഇന്ത്യൻ ജനതയുടെ മുന്നേറ്റത്തിന്റെ സ്വരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ. 1942 ഓഗസ്റ്റ് 9 ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യം ഉയർത്തി നടന്ന സമരം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഐതിഹാസികമായ ഒരേടായി മാറി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ ഉറപ്പാക്കുന്നതിന് ബ്രിട്ടീഷുകാർ അയച്ച ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്നാണ് ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങിയത്. 1942 ഓഗസ്റ്റ് 8 അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബോംബെ സെഷൻ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ പ്രമേയം പാസാക്കി. ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനമായിരുന്നു വേദി. ജവഹർലാൽ നെഹ്റു പ്രമേയം അവതരിപ്പിച്ചു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം ഉടനടി അവസാനിപ്പിക്കേണ്ടത് ജനാധിപത്യത്തിന്റെ വിജയത്തിന് അടിയന്തരാവശ്യമാണെന്ന് പ്രമേയം പ്രഖ്യാപിച്ചു. പോരാടുക അല്ലെങ്കിൽ മരിക്കുക. പ്രമേയം പാസാക്കിയ ശേഷം ഗാന്ധിജി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞ വാക്കുകൾ ഇന്ത്യൻ ജനതയുടെ പ്രധാന സമരപ്രഖ്യാപനങ്ങളിലൊന്നായി. സമരമടിച്ചമർത്താൻ ബ്രിട്ടീഷ് സർക്കാർ നടപടി തുടങ്ങി. ഓഗസ്റ്റ് 8 അർദ്ധരാത്രിയോടെ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും അടക്കമുള്ള കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെയും പ്രഭാത പ്രാർത്ഥനയ്ക്കെഴുന്നേറ്റ ഗാന്ധിജിയെയും അറസ്റ്റു ചെയ്തു. ഓഗസ്റ്റ് 9 പുലർച്ചെയോടെ അറസ്റ്റ് വാർത്ത കാട്ടുതീ പോലെ പടർന്നു. രാജ്യമെങ്ങും നിയമലംഘനങ്ങളും പ്രകടനവും നടന്നു. ബ്രിട്ടീഷ് സൈന്യം സമരത്തെ ആയുധമുപയോഗിച്ച് നേരിടാൻ തുടങ്ങി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അനേകം പോലീസ് വെടിവയ്പ്പുകളുണ്ടായി. 1000 പേർ കൊല്ലപ്പെട്ടു. 6000 പേരെ ജയിലിലടച്ചു. റെയിൽവേ സ്റ്റേഷനുകളും പോസ്റ്റ് ഓഫീസുകളും പോലീസ് സ്റ്റേഷനുകളും ആക്രമിക്കപ്പെട്ടു. ബംഗാളിലെ മിഡ്നാപൂർ ജില്ലയിൽ 2 സബ് ഡിവിഷനുകളിൽ സമരക്കാർ സ്വയംഭരണം പ്രഖ്യാപിച്ചു. ഉത്തർപ്രദേശിലെ ബല്ലിയയിൽ ജില്ലാ ഭരണകൂടത്തെ പുറത്താക്കി പ്രക്ഷോഭകർ ഭരണം പിടിച്ചു. പ്രക്ഷോഭകർക്കു മുന്നിൽ പകച്ച ബ്രിട്ടീഷ് ഭരണകൂടം ജയിലിനുള്ളിലുള്ള നേതാക്കൾക്കു നേരെ തിരിഞ്ഞു. അന്യായമായി ജയിലിൽ തടഞ്ഞുവച്ച നേതാക്കളുടെ മോചനത്തിനായി ഗാന്ധിജി 21 ജയിലിനുള്ളിൽ നിരാഹാര സമരം നടത്തി. ഇന്ത്യയാകെ ഒരേ സമയം മാഞ്ഞടിച്ച പ്രക്ഷോഭം ആളിക്കത്തിയപ്പോൾ പല പ്രാദേശിക മേഖലകളിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് പിൻവാങ്ങേണ്ടി വന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യമുയർത്തി ഉയർന്നുവന്ന ജനമുന്നേറ്റത്തിന് വിരാമമായത് 1947 ഓഗസ്റ്റ് 15 ഇന്ത്യ സ്വതന്ത്രമായപ്പോഴാണ്. റിസർച്ച് ഡെസ്ക്, 24.